ജിയോ ബേബി കണ്ട അടുക്കളയാണോ ദ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ? അതെ അതെ, ഞാനത് ഇത്രയും മൈന്യൂട്ട് കാര്യങ്ങൾ വരെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് അടുക്കളയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇതിനൊക്കെ ഇപ്പം ഭാര്യയുടെ ഹെൽപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ എത്രത്തോളം റിസർച്ച് വേണ്ടി വന്നു ഈ ഒരു അടുക്കള ഇത്രയും കറക്റ്റ് ആയിട്ട് കാണിക്കുക? അത് മേജർ ഷോട്ട്സ് എല്ലാ അടുക്കളയാണ്. ഇത് റിസർച്ചല്ല, ഞാൻ എൻ്റെ അനുഭവമാണ്. അപ്പോൾ ഈ ഞാൻ അടുക്കള ജോലി ചെയ്തുകൊണ്ടാണ് ഈ സിനിമ ഉണ്ടായത്. അപ്പോൾ അടുക്കള ജോലി ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലിംഗ് നല്ല പറഞ്ഞു. ഞാൻ അനുഭവിച്ച കുറേ കാര്യങ്ങൾ എനിക്ക് സിനിമയിൽ അതിൻ്റെ സിനിമാറ്റിക് ആക്കുമ്പോൾ ഉണ്ടായ കാര്യങ്ങളാണ് എല്ലാം. ഞാൻ ഒരു ഇപ്പോൾ എന്താ പറയുക, ഒരു വീട്ടിലെ ജോലികൾ മുഴുവൻ ചെയ്യുമ്പോഴാണ് നമുക്ക് സ്ത്രീകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കത്തുള്ളൂ. ഇപ്പോൾ വെള്ളം എടുക്കുന്ന കാര്യം പറഞ്ഞ പോലെ തന്നെ, നമ്മളൊരു കാപ്പി എന്ന് വിളിച്ച് പറഞ്ഞാൽ അടുത്ത് കാപ്പി വരും. പക്ഷെ നമ്മൾ തന്നെ പോയി ഒരു കാപ്പിയോ ചായയോ ഇട്ട് എടുക്കുമ്പോഴാണ് എന്തെല്ലാം ജോലികൾ വരുന്നു അറിയാം. അത് തിളപ്പിക്കണം, അതിൻ്റെ അത് പൊടിയിടണം, ആ ഉണ്ടാക്കി സോസ്പാൻ കഴുകേണ്ട വരും. അപ്പോൾ ഇതൊന്നും ഇത് വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പം ഒരു ഒരു വീട്ടിലെ ഒരു ദിവസത്തെ ഭക്ഷണം മുഴുവൻ ഉണ്ടാക്കി വീട് വൃത്തിയാക്കി ഇടുക എന്ന് പറഞ്ഞാൽ, വീട് എന്ന് പറഞ്ഞാൽ ബാത്റൂമുകളുണ്ട്, ഇപ്പം തന്നെ ഒരു വീട്ടിൽ തന്നെ എത്ര ബാത്റൂമുകളുണ്ട്, ഇതെല്ലാം ക്ലീൻ ചെയ്യപ്പെടണം, ഇതെല്ലാം വൃത്തിയാക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ എല്ലാ ദിവസവും ചെയ്തല്ലേ പറ്റുള്ളൂ. അത് അതിന് ഒരു വ്യത്യാസവുമില്ല. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ വൈഫിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ലക്ഷറി എന്ന് പറഞ്ഞത് വീട്ടിലെ ജോലി ചെയ്യാൻ ആരെങ്കിലും പൈസ കൊടുത്ത് വെക്കാൻ പറ്റിയാൽ അതാണ് നമ്മളെ സംബന്ധിച്ച് വലിയ ലക്ഷറി. അതാണ് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കേണ്ടതുണ്ട്. പക്ഷെ നമുക്കൊന്നും അത് പറ്റിയിട്ടില്ല കാര്യമായിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ. അതാ കുറച്ച് സമയത്ത് വീട്ടിൽ കുഞ്ഞു ഉണ്ടായ സമയത്ത് നമ്മളങ്ങനെ ചെയ്തപ്പോഴാണ് നമുക്ക് അടുത്ത് ഫുഡ് വരുന്ന കിട്ടുന്നത്. നമ്മളവിടെ വന്ന ഒരാൾ പറയുകയാണ് ചോറ് റെഡിയായിട്ടുണ്ട് വന്നോ കഴിച്ചോളാം. അത് കേൾക്കുമ്പോൾ ഒരു സുഖമാണ്. അപ്പോൾ നമ്മൾ അത് വലിയൊരു ലക്ഷറി ലൈഫായിട്ട് തോന്നിയിട്ടുണ്ട്. അത് അതൊന്നും നമുക്ക് പിന്നീട് തുടരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഇങ്ങനെ എൻ്റെ ഒരു അനുഭവങ്ങൾ തന്നെയാണ് ആ ഡീറ്റെയിലിംഗ് ഒക്കെ വരാൻ കാരണം. അടുക്കളയിൽ തുല്യ പങ്കാളിത്തമുള്ള വ്യക്തിയാണ് ജിയോ. ആണ് ആണ്. ഈ സിനിമയ്ക്ക് ശേഷം വീട്ടിൽ അമ്മയൊക്കെ എന്താണ് പറയുക സിനിമ കണ്ടതിന് ശേഷം? അമ്മയായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല സിനിമ കണ്ടിട്ട്. അത് അമ്മ എൻ്റെ അനീത്തയുടെ അടുത്തായിരിക്കുന്നത്. അപ്പൊ എന്നെ ഞാൻ എന്നാ ഒരുപാട് ഫോൺ കോൾസും ഇതൊക്കെ ആയിട്ട് ഞാൻ അമ്മേനെ അങ്ങോട്ട് വിളിച്ചോളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അമ്മ എന്നെ ഇങ്ങോട്ട് വിളിക്കത്തില്ല. അപ്പോൾ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഒന്നും സംസാരിച്ചിട്ടില്ല. എൻ്റെ അനീത്തയായിട്ട് സംസാരിച്ചു. അവർക്കൊക്കെ അവരൊക്കെ ഇതിന്റെ ഒരു ഡിസ്കഷൻ ഭാഗമാണ് സിനിമയുടെ. അനീത്തി അനീത്തിക്കൊക്കെ വൈഫ് ഇതിന്റെ ക്രിയേറ്റീവ് ഹെഡാണ്. അപ്പോൾ വൈഫിന്റെ കൂടുതൽ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഈ എൻ്റെ വൈഫ് ഒരു ഹിന്ദു ഫാമിലി എന്ന് വന്നതാണ്. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ ഒരുപാട് കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ തന്നെ അടുക്കള ജോലി ചെയ്യുന്ന ഏത് സ്ത്രീക്കും ഉണ്ടാകുന്ന അനുഭവങ്ങൾ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നിഷിത, സോറി, ബീന മാത്രമല്ല, നിഷിത എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, എൻ്റെ പ്രോജക്ട് ഡിസൈനർ. അപ്പം നിഷിതയാണ് ഇതിൻ്റെ അകത്ത്, ഇപ്പോൾ എന്താ പറയുക, നിഷിത ഒരു സോഷ്യോളജി അധ്യാപിക. അപ്പോൾ നിഷിതയാണ് ആ മാറ്റർ ഒക്കെ കൊണ്ടിരുന്നതും അങ്ങനെ. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ കോൺട്രിബ്യൂഷൻസ് ഉണ്ട് ഇതിൽ പല രീതിയിൽ. അവരുടെയൊക്കെ ലൈഫ് എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ ഭർത്താക്കന്മാർ അവരുടെ കൂടെ ഷെയർ ചെയ്യുന്നത്, അടുക്കള ഷെയർ ചെയ്യുന്നവരാണ്, എൻ്റെ ചേച്ചിയുടെ ആണെങ്കിലും. അപ്പോൾ അവർക്കൊക്കെ ഈ സിനിമ ഈ ഷെയർ ചെയ്യപ്പെടുന്നെന്ന് പറയുമ്പോഴും ഈ പൂർണ്ണമായ അർത്ഥത്തിൽ ഷെയറിങ് നടക്കുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിലെ കാര്യം അല്ല പറയുന്നത്, ഈ ഇത്രമാത്രം ജോലികളുണ്ട് ഒരു വീട്ടിലെ അടുക്കളയിലെ. അപ്പം അത് അതിൻ്റെ ഒരു ഷെയറിങ് എന്നൊക്കെ പറയുമ്പോൾ പോലും എത്രമാത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളെല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഒരാൾ തന്നെ ചെയ്താൽ അയാൾ മടുത്തു. അപ്പം നമ്മുടെയൊക്കെ വീട്ടിലെ സ്ത്രീകൾ ഇത് ചെയ്ത് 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 അവർ മാത്രം ചെയ്യേണ്ടതാണെന്നുള്ളൊരു ധാരണയിൽ, അല്ലെങ്കിൽ നമ്മൾ ആണുങ്ങൾ നിങ്ങളുടെ പണിയാണെന്ന് പറഞ്ഞുള്ള ഒരു ഒരു അങ്ങനെ എഴുതപ്പെട്ട പോലെ ജീവിതം ഇങ്ങനെ കുറേയധികം പെണ്ണുങ്ങൾ ഇങ്ങനെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ഈ സിനിമയുടെ ഒരു പ്രാധാന്യം നമുക്ക് ചെയ്യേണ്ടതാണെന്ന് തോന്നിയത്.